ചില സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ നാം കണ്ണടയ്ക്കാതെ തന്നെ നേരിട്ടാൽ അത്തരത്തിലുള്ള ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്നുള്ളത് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ വേദങ്ങളാവട്ടെ, അറിവുകൾ, എന്ത് തരത്തിലുള്ള അറിവുകളും ആകട്ടെ, അത് ഒരു പെർട്ടിക്കുലറായിട്ടുള്ള വിഭാഗം മാത്രം കൈവശം വയ്ക്കുകയോ മറ്റുള്ളവർക്ക് നിഷേധിക്കുകയോ ചെയ്തിട്ടുണ്ട് ഇല്ല എന്ന് പറയുന്നത് കളവാണ്. പക്ഷേ അങ്ങനെ അത് ആർക്കും നിഷേധിക്കരുത് എന്ന് പറഞ്ഞത് ആരാണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അത് പറഞ്ഞതും ഇതേ വിദ്യാഭ്യാസം നേടിയ ആളുകൾ തന്നെയാണ്. ഒരുപക്ഷെ ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ വേദാധികാര നിരൂപണം ഒക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് വേദങ്ങൾ ഉദ്ധരിച്ചു കൊണ്ട് തന്നെ ഇത് ആർക്കും നിഷേധിക്കപ്പെടാവുന്ന ഒന്നല്ല എന്ന് പറയുന്നുണ്ട്. ഒരു തരത്തിലും ജാതീയമായിട്ടുള്ള ഒരു തരത്തിൻ്റെ മേലും നിഷേധിക്കപ്പെടാവുന്ന അല്ല എന്ന് ഉന്നത ശീർഷനായിട്ടുള്ള ചട്ടമ്പി സ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നാരായണ ഗുരുവിനെ പോലുള്ള മഹാത്മാക്കൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആർക്കും നിഷേധിക്കപ്പെടാവുന്നതല്ല, അല്ലെങ്കിൽ നിഷേധിക്കേണ്ട അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിലൊക്കെ ഇത് ആർക്കും നിഷേധിക്കാവുന്നതല്ല, നിഷേധിക്കപ്പെടാവുന്നതല്ല എന്നുള്ള അറിവ് എങ്ങനെയാണ് ഉണ്ടായത്? അത് ഇതേ വിദ്യാഭ്യാസം നേടിയിട്ട് തന്നെയാണ്, ഇതേ വിദ്യാഭ്യാസം നേടിയിട്ട് തന്നെയാണ് അതുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ അതൊക്കെ പഠിക്കാനുള്ള സൗകര്യവുമുണ്ട്. പലപ്പോഴും പ്രഭാഷണങ്ങൾക്കും മറ്റും പോകുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഭഗവത്ഗീതയെക്കുറിച്ച് പ്രഭാഷണം നടത്തുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ഭഗവത്ഗീത ഒരു ബ്രാഹ്മണ ഐഡിയോളജിക്കലായിട്ടുള്ള കാര്യമല്ലേ, അത് മറ്റുള്ളവർക്ക് നിഷേധിക്കപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അയാൾ ചോദിക്കുന്നത് 2023 നിന്നുകൊണ്ടാണ് എന്നാലോചിക്കണം. ആ ചോദ്യത്തിൻ്റെ തുടർച്ച എങ്ങനെയാണ്? ആ ചോദ്യത്തിൻ്റെ തുടർച്ച ഇത്തരം കാര്യങ്ങൾ പഠിച്ച ആളുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടർച്ച. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്? അതൊക്കെ നിഷേധിക്കപ്പെട്ടതുകൊണ്ട് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ അറിവില്ലാത്തവരായിപ്പോയി എന്നാണ് പറയുന്നത്. ഒരു കാലത്ത് കേട്ടോ, ഒരു കാലത്ത്, ഈയം ഉരുക്കുന്ന കാലത്ത്, ഈയം ഉരുക്കി ഒഴിക്കുന്ന കാലത്ത്. ഞാൻ പലപ്പോഴും ഇതിനെ നേരിടാറുള്ള ഒരു ഉത്തരമുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരമാണ്. അതിൻ്റെ ഫിലോസഫിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ സോഷ്യോളജിക്കൽ ഡയമെൻഷൻസിലേക്ക് ഒന്നും പോയിട്ടില്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരമാണ്. കോഴിക്കോട് വെച്ചാണ് ഒരു കുട്ടി എന്നോട് ഈ ചോദ്യം ചോദിച്ചത്. കോഴിക്കോട് KSRTC ബസ് സ്റ്റാൻഡ് കണ്ടിട്ടുണ്ടോ എന്നാ കുട്ടിയോട് ഞാൻ ചോദിച്ചു. കുട്ടി പറഞ്ഞു KSRTC ബസ് സ്റ്റാൻഡ് കണ്ടിട്ടുണ്ട്. KSRTC ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പോയാൽ അവിടെ ഒരു യൂറിനലുണ്ട്. ആ യൂറിനലിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ ഒരു പലക അങ്ങനെ വെച്ചിട്ട് കുറേ പുസ്തകം വിൽക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് 10 രൂപ കൊടുത്താൽ ഭഗവത്ഗീത കിട്ടും. ഇവനത് വാങ്ങാൻ നോക്കുമ്പോൾ എവിടുന്നോ ഒരു ബ്രാഹ്മണൻ ഉരുക്കെയ്യും കൊണ്ട് ഓടി വരുന്നുണ്ടോ അവൻ്റെ ചെവിയിൽ ഒഴിക്കാൻ? ഉണ്ടോ? ഇന്ന് സംസ്കൃതം പഠിക്കാൻ, ഇന്ന് വേദം പഠിക്കാൻ, ഇന്ന് ഗീത പഠിക്കാൻ, ഇന്ന് തന്ത്രം പഠിക്കാനൊക്കെ നമുക്ക് സാഹചര്യങ്ങളുണ്ട്. ഓൺലൈനിൽ പോലും സാഹചര്യങ്ങളുണ്ട്. നിങ്ങളത് പഠിക്കുമ്പോൾ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് ഏതെങ്കിലും ബ്രാഹ്മണൻ രാവിലെ ആകുമ്പോൾ ബെല്ലടിച്ചിട്ട് ചെവിയൊന്ന് കാണിക്കുമോ, കുറച്ച് ഈ ഇടിക്ക് ഒഴിക്കട്ടെ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടോ? അപ്പോൾ നമുക്ക് പഠിക്കാൻ സാധിക്കാത്തതിന് ഏതോ കാലത്ത് ഇത് നിഷേധിച്ചു എന്ന് പറഞ്ഞ കുയുക്തി വീണ്ടും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതിനെ നാം തന്നെ എതിർത്ത് തോൽപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ ആചാര്യന്മാർ എതിർത്ത് തോൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞാൽ വേദവ്യാസനെ നമുക്ക് കാണാൻ പറ്റില്ല. വേദവ്യാസൻ ഈ പറഞ്ഞ പോലെ ജന്മ മഹത്വം കൊണ്ട് എവിടെയോ താഴെ നിൽക്കുന്ന ആളാണ് ഈ പറഞ്ഞതുപോലെ, അല്ലേ? അങ്ങനൊരു വേദവ്യാസൻ ഉണ്ടായിട്ടുണ്ട്, അങ്ങനൊരു നിലപാട് സമൂഹം സ്വീകരിച്ചിരുന്നുവെങ്കിൽ വളരെ ചെറിയ ചെറിയ പോക്കറ്റുകളിലും മറ്റും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും അത് പലതരത്തിൽ വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് പല ശക്തികളുടെയും പ്രവർത്തന ഫലമായിട്ട് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ സംസ്കാരം മൊത്തത്തിൽ ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചിരുന്നു എന്നാണ് ചോദ്യം. എനിക്ക് എൻ്റെ ഒരു വളരെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം കൂടി പറയാനുണ്ട്. എൻ്റെ അമ്മച്ചൻ, അമ്മച്ചൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ വലിയൊരു യുക്തിവാദിയായിരുന്നു, എത്തിസ്റ്റായിരുന്നു, റാഷണലിസ്റ്റായിരുന്നു, സോഷ്യലിസ്റ്റായിരുന്നു. പക്ഷെ അദ്ദേഹം വലിയ സംസ്കൃത പണ്ഡിതനായിരുന്നു, ആയുർവേദത്തിൽ വലിയ അവഗാഹമുള്ള ആളായിരുന്നു. ആയുർവേദത്തിനോട്, അതിൻ്റെ സിദ്ധാന്തത്തിനോട് യോജിപ്പില്ലെങ്കിലും തിയററ്റിക്കലി അദ്ദേഹത്തിന് വലിയ അറിവുണ്ടായിരുന്നു ആ വിഷയത്തിൽ. ഞാൻ ചോദിച്ചു അമ്മച്ചോട്, അമ്മച്ച എങ്ങനെയാണ് സംസ്കൃതം പഠിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചൻ പറഞ്ഞ മറുപടി, എന്നെയും
എൻ്റെ സുഹൃത്തായ വേറൊരു മാഷ പേര് പറഞ്ഞു. അദ്ദേഹം ജാതിയിൽ താഴ്ന്ന ശ്രേണിയാണ് ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ പ്രകാരം. അന്നത്തെ ഇന്നത്തെ ഞങ്ങളെ രണ്ട് പേരെയും അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതായത് അമ്മച്ചൻ്റെ അച്ഛൻ സ്വന്തം വീട്ടിലിരുത്തി ഒരധ്യാപകനെ വിളിച്ചു കൊണ്ടുവന്നിട്ടായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ വന്ന അധ്യാപകൻ ഇന്നത്തെ കാറ്റഗറിയിൽ പറയുകയാണെങ്കിൽ, അതൊരു ഭരണഘടനാ കാറ്റഗറി ഒന്നുമല്ല, അന്നത്തെ സാമൂഹ്യ വാക്കാണ്, അദ്ദേഹം ഒരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആളായിരുന്നു. അദ്ദേഹം ഒരു സംസ്കൃത പണ്ഡിതനായിരുന്നു. എനിക്കത് വലിയ അത്ഭുതം ഉണ്ടായി. കാരണം ഞാൻ ചോദിച്ചു, അന്ന് അങ്ങനെ പഠിപ്പിക്കുകയായിരുന്നു, അത് ഏത് കാലം? എൻ്റെ അമ്മച്ചൻ്റെ കാലഘട്ടം എന്ന് പറയുമ്പോൾ, അമ്മച്ചൻ കുഞ്ഞായിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ 10-70-100 വർഷത്തോളം പുറകോട്ടാണ് ഞാനീ പറയുന്നത്. അന്ന് അങ്ങനെ ഒരു സാമൂഹ്യ സാഹചര്യം എൻ്റെ വീട്ടിൻ്റെ അടുത്ത് പോലും ഉണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത് ചില കാര്യങ്ങളെങ്കിലും കുറച്ച് ഊതിപ്പെരുപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പഠനം നമ്മുടെ പാഠ്യക്രമത്തിൻ്റെ ഭാഗമാവണോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇദ്ദേഹം പറഞ്ഞതിനോടുകൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. ഒരു സാമൂഹ്യ വ്യവസ്ഥിതി എന്ന് പറയുന്നത് എല്ലാ കാലവും ഒരുപോലെയുള്ള ഒരു സാധനമല്ല. സമൂഹത്തിൻ്റെ മൂല്യങ്ങൾ, സമൂഹത്തിൽ വരുന്ന ധാരാളം പരിവർത്തനങ്ങൾ, അതിന് ധാരാളം ബാഹ്യവും ആന്തരികവുമായ കാരണങ്ങൾ ധാരാളം ഉണ്ടാവാം. എന്നിരുന്നാലും സമൂഹമെന്നും പരിവർത്തനം അതിന് നടത്തിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ചരിത്രത്തിൽ നെഗറ്റീവ്സ്, അതായത് വളരെ പ്രതികൂല സാഹചര്യങ്ങളെ പറ്റിയിട്ടുള്ള വിവരണമാണ് എല്ലായിടത്തും നമുക്ക് കിട്ടുന്നത്. നമ്മുടേതായിട്ടുള്ള സംസ്കാരം, നമ്മുടേതായിട്ടുള്ള പുസ്തകങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം മോശമായിരുന്നു, അതിന് ഇങ്ങനെയൊരു മാനമുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസ്കഷനിൽ ഇവിടെ അദ്ദേഹം സൂരജ് സാറ് പറഞ്ഞതുപോലെ ഏതോ എവിടെയോ നടന്ന എന്തിൻ്റെയോ പേരിൽ മൊത്തം ഒരു സംസ്കാരത്തെ താറടിച്ച് കാണിക്കുന്ന ആ ഒരു സമ്പ്രദായം, അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അപ്പോൾ ഇത് കാലങ്ങളായി ഇത് തന്നെ നമ്മൾ പറഞ്ഞ് കേട്ട് പഠിച്ച് പഠിപ്പിച്ച് വരുന്നത് കൊണ്ട് ഇന്നും നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തിൽ തന്നെ ഒരു വിശ്വാസക്കുറവുണ്ട്. നമ്മൾ ആരാണ്? ഞാനിത് പഠിക്കാൻ എനിക്ക് അർഹതയുണ്ടോ? ആരാണ് എനിക്കിത് പഠിക്കാൻ, ഈ ഒരു പുസ്തകം പഠിക്കാൻ എനിക്ക് അർഹതയുണ്ടോ? അതോ ഞാൻ ഏതെങ്കിലും ഒരു ടൈറ്റിൽ ഉള്ള ആൾ, അങ്ങനെയുള്ള ആളല്ലല്ലോ, അതുകൊണ്ട് എനിക്കിത് പഠിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതും ആക്കിത്തീർത്തതുമാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നിന്നിരുന്ന ഒരു ഭരണ സംവിധാനം അത്തരത്തിലുള്ളതായിരുന്നു. വൈദേശിക ആക്രമണങ്ങൾ ഉണ്ടായതിന് ശേഷം നമ്മളെ അവരുടെ ക്ലർക്കുകളായും അല്ലെങ്കിൽ അവരുടെ ഏറ്റവും താഴെത്തട്ടിൽ ജോലി ചെയ്യാൻ ആവശ്യമുള്ള ആൾക്കാരായും മാത്രം വാർത്തെടുത്തു കൊണ്ടുവരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഇങ്ങേ തലയ്ക്കുള്ളവരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നാം ആരാണ് എന്നൊരു വ്യക്തിത്വം, എൻ്റെ വ്യക്തിത്വം എന്താണ് എന്ന് എനിക്ക് തന്നെ ഒരു ബോധമില്ലാത്തിടത്തോളം കാലം ഇത്തരം സംശയങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആദ്യമായി അതിനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് നാം നമ്മെ തന്നെ അറിയുക, ഇതെല്ലാം നമ്മളെല്ലാം പഠിക്കേണ്ടതും നാം എല്ലാം പഠിച്ചിരുന്നതും ഇനിയും പഠിക്കേണ്ടതുമാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് എന്ന് തോന്നുന്നു.